മന്ത്രി പറയുന്നു യു എൻ ചർച്ചയ്ക്ക് പോയെന്ന്. കമ്പനി പറയുന്നു 2018 ഞങ്ങളുമായി ചർച്ച ചെയ്തുവെന്ന്. ഇനി ഒളിച്ചു കളിച്ചാൽ മേഴ്സിക്കുട്ടി അമ്മയെ ഞാൻ കൂടുതൽ രേഖകൾ പുറത്തു വിടുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ഈ ഭരണമാണ് അഴിമതി ഭരണമാണ്. ഇന്ന് രാവിലെ കുണ്ടറയുടെ MLA മേഴ്സിക്കുട്ടി അമ്മ മന്ത്രിയാണല്ലോ. ആ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ തോതിലുള്ള ഒരു അഴിമതി ഞാൻ പുറത്തു വിടുകയുണ്ടായി. കൊല്ലത്തെ പത്രക്കാരോട് ഞാൻ സംസാരിച്ചപ്പോഴാണ് ആ വിവരം ഞാൻ പുറത്തുവിട്ടത്. അവരിപ്പോ പറയുന്നു എനിക്ക് മനോനില നഷ്ടപ്പെടുന്നതാണ്. എന്റെ മനോനില കുണ്ടറക്കാർക്ക് അറിയാം. ആരുടെ മനോനിലയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് കുണ്ടറക്കാർക്ക് അറിയാം. മന്ത്രിയോട് ഞാൻ വെല്ലുവിളിക്കുന്നു. കേരളത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കാൻ വേണ്ടി 400 വിദേശ ട്രോളറുകളും 5 വലിയ പടുകൂറ്റൻ മദർ ഷിപ്പുകളും വേണ്ടി EMCC എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കുത്തക കമ്പനിക്ക് കരാർ ഉറപ്പിച്ച മന്ത്രിയാണ് മേഴ്സിക്കുട്ടി അമ്മ എന്നോട് നിങ്ങൾ ആലോചിക്കണം. ഇന്നിപ്പോ അവ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ മത്സ്യത്തൊഴിലാളി മേഖല പട്ടിണിയിലാണ്. കടയിൽ പോയാൽ മത്സ്യം കിട്ടുന്നില്ല, മത്സ്യം കുറവാണ്. അവിടെയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഒരു അമേരിക്കൻ കുത്തക കമ്പനിയായ EMCC ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ ഒപ്പുവച്ചിരിക്കുന്നു. 400 ട്രോളറുകൾ, 5 മദർഷിപ്പുകൾ കേരള അതിർത്തിയിൽ അവർ ഫിഷിംഗിന് വേണ്ടി ഉപയോഗിക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് തുടങ്ങിയത് എവിടെ നിന്നാണ്? ഇത് തുടങ്ങിയത് ബഹുമാനപ്പെട്ട മന്ത്രി അമേരിക്കയിൽ പോയി. മേഴ്സിക്കുട്ടി അമ്മ ഇപ്പൊ മന്ത്രി പറയുന്ന അമേരിക്കയിൽ പോയപ്പോൾ ഞാനത് ഇംഗ്ലീഷാണ് വായിക്കാം. EMCC എന്ന് പറയുന്ന കമ്പനി എന്റെ മനോനിലയല്ല നഷ്ടപ്പെട്ട മന്ത്രി വാക്ക് കേൾക്കണം. അവര് കമ്പനിക്കാർ എഴുതിയിരിക്കുന്നു EMCC എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനി അവര് പറഞ്ഞിരിക്കുന്നു വിത്ത് റെഫറൻസ് ടു ദ സെക്കൻഡ് അബോ വി ഹാഡ് എ മീറ്റിംഗ് വിത്ത് ശ്രീമതി ജെ മേഴ്സിക്കുട്ടി അമ്മ ഓണറബിൾ മിനിസ്റ്റർ ഫോർ ഫിഷറീസ് ആർബർ എഞ്ചിനീയറിംഗ് ആൻഡ് കാഷ്യൂ ഇൻഡസ്ട്രി അറ്റ് ന്യൂയോർക്ക് ഓൺ April 2018 ആൻഡ് ദ ഡിസ്കഷൻ അബൌട്ട് ദ പ്രൊജക്ട് ഫിഷറീസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഫോർ അപ്ഗ്രഡേഷൻ ഓഫ് ആൻഡ് പ്രൊമോഷൻ ഓഫ് ഡീപ് സീ ഫിഷിംഗ് ഇൻഡസ്ട്രി ഇൻ കേരള സ്റ്റേറ്റ് മിനിസ്റ്റർ അതാണ് പ്രധാനം ഹോൾ ഹാർട്ടഡ്ലി വെൽക്കം ടു ദ പ്രൊജക്ട് ആൻഡ് ഇൻവൈറ്റഡ് അസ് ടു കേരള ഫോർ ഇൻവെസ്റ്റ്മെന്റ് ഇൻ ദ പ്രൊപ്പോസ്ഡ് പ്രൊജക്ട്. എന്നുവെച്ചാൽ കേരളത്തിന്റെ മത്സ്യത്തൊഴിലാളി മത്സ്യസമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കാൻ അമേരിക്കൻ കുത്തക കമ്പനിയായ EMCC EMCC ചർച്ച നടത്തിയത് മന്ത്രി ചർച്ച നടത്തിയിട്ട് ആ പ്രോജക്ടിൽ അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് അവരെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് മത്സ്യനയത്തിൽ വന്ന ശേഷം മാറ്റം വരുത്തുന്നു. മാറ്റം വരുത്തിയ ശേഷം ഇവിടെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വേണ്ടി 400 ട്രോളറുകളും 5 മദർഷിപ്പുകൾക്ക് അനുവാദം കൊടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. മന്ത്രി പറയുന്നു യു എൻ ചർച്ചയ്ക്ക് പോയെന്ന്. കമ്പനി പറയുന്നു 2018 ഞങ്ങളുമായി ചർച്ച ചെയ്തുവെന്ന്. ഇനി ഒളിച്ചു കളിച്ചാൽ മേഴ്സിക്കുട്ടി അമ്മയെ ഞാൻ കൂടുതൽ രേഖകൾ പുറത്തു വിടുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മന്ത്രി EP ജയരാജനും ഈ കാര്യത്തിൽ പങ്കുണ്ട്.
Inland Navigation Corporation the chairman, Tom Joseph. Chief Secretary ആയിരുന്ന Tom Joseph. ഞങ്ങൾക്ക് വിചാരിച്ചു ഈ ചെറിയ സ്ഥാപനത്തിന്റെ ചെയർമാൻ ആയി പോകുന്നത് എന്തിനാണെന്നോ. ഇപ്പോഴാണ് മനസ്സിലായത് പോയതിന്റെ ഉദ്ദേശം എന്താണെന്ന്. 5000 കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിൽ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണിത്. ഇതിന്റെ ആത്യന്തികമായ ഫലം എന്താകും? കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും, മീൻ പിടിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. കേരളത്തിലെ തൊഴിലാളി വർഗം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിരന്തരമായി ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് വിദേശ ട്രോളറുകൾ കേരള തീരത്ത് വരരുതെന്ന്. നിങ്ങൾക്ക് നാണമില്ലേ? ഒരു അമേരിക്കൻ കുത്തക കമ്പനിയുമായി ചർച്ച ചെയ്ത് അവരെ കേരളത്തിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ വൈറ്റത്തെടുക്കുന്ന ഈ നടപടി സ്വീകരിക്കാൻ ഇപ്പൊ പറയുന്നു ഞാൻ ലൈസൻസ് കൊടുത്തില്ലല്ലോ എന്ന്. ലൈസൻസ് എന്ന് പറയുന്നത് അവസാനത്തെ ഘട്ടമാണ്. രജിസ്ട്രേഷൻ ആണ് കേരളത്തിൽ ലൈസൻസ് കൊടുക്കേണ്ട കേന്ദ്ര ഗവൺമെന്റ് ആണ്. നിങ്ങൾ രജിസ്ട്രേഷൻ കൊടുത്താൽ അവിടെ ലൈസൻസ് കിട്ടും. ഗുരുതരമായ ഒരു അഴിമതിയാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഇതുമായി സംബന്ധിച്ച് എന്റെ മുഴുവൻ രേഖകളുമുണ്ട്. നിങ്ങൾ ഇതിനുവേണ്ടി ഫിഷറീസ് നയം തിരുത്തി അമേരിക്കയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം ഫിഷറീസ് നയം നിങ്ങൾ തിരുത്തി. ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ ഇപ്പോൾ ട്രോളറുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കരാറിൽ മെനിഞ്ഞാൻ ഒപ്പിട്ടു. എന്നിട്ടും മന്ത്രി പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല. ഈ കള്ളത്തരം ഞാൻ കൈയോടെ പിടിച്ചപ്പോഴാണ് എന്റെ മനോനില നഷ്ടപ്പെടുന്നത്. എന്റെ മനോനിലയ്ക്ക് ഒരു കുഴപ്പമില്ല. സാധാരണഗതിയിൽ മനോനില നഷ്ടപ്പെട്ടവരാണ് മറ്റുള്ളവർക്ക് മനോനില നഷ്ടപ്പെട്ടു എന്ന് എപ്പോഴും പറയാറുള്ളത്. സത്യം പുറത്തു വരുമെന്ന് എവരാരും കരുതിയില്ല. 5000 കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ വേണ്ടി ധാരണാപത്രം ഒപ്പിട്ടു. അസന്റ് കേരള കൊച്ചിയിൽ നടന്നു. ഇവർക്ക് ചേർത്തലയിൽ പള്ളിപ്പുറത്ത് 4 ഏക്കർ സ്ഥലം അനുവദിക്കാൻ തീരുമാനിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രിയും ഇതിനകത്തെ പ്രതിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി പറയണം. ഇതുപോലെ ഓരോ അഴിമതിയും പ്രതിപക്ഷം പുറത്തു കൊണ്ടപ്പോൾ ഞങ്ങളെ ആക്ഷേപിച്ചു, അപമാനിച്ചു. ഞങ്ങൾ പുറകോട്ട് പോയില്ല. പിണറായി വിജയ സർക്കാരിന്റെ ഓരോ അഴിമതികളും ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. നിങ്ങളുടെ നാട്ടിലെ ഈ മന്ത്രി ഈ ചെയ്തത് കേരളത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വയറ്റത്തടിക്കുന്ന നടപടിയാണ്. ഇപ്പൊ പറഞ്ഞു ഞാൻ ഒരു കാര്യം എന്നോട് പ്രേമേന്ദ്രൻ ചോദിച്ചു, അവര് അമേരിക്ക പോയത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അമേരിക്ക പോയത് അറിഞ്ഞില്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും അറിഞ്ഞില്ല. ഇപ്പൊ മന്ത്രി പറഞ്ഞു അമേരിക്ക പോയി ഞാൻ മന്ത്രിയുമായിട്ട് ചർച്ച ചെയ്തു. അതിന് പ്രതിപക്ഷ നേതാവ് എന്താണ്? നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, പക്ഷെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന ചർച്ച നടത്തിയാൽ കേരളം അതിനെ ശക്തമായി എതിർക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇ പി ജയരാജനും ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇ പി ജയരാജനും മറുപടി പറയണം. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ, അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഈ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകരുത്. ഇതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം ഞാൻ ആവശ്യപ്പെടുന്നു. അതും ഇതും പറഞ്ഞ് മന്ത്രി രക്ഷപ്പെടണ്ട. ഇപ്പൊ പറഞ്ഞു ഇ പി ജയരാജൻ ചെയ്ത് എനിക്കറിയില്ല. എന്നാ ജയരാജൻ പറയട്ടെ? എന്നെ ഇ പി മന്ത്രിക്ക് അറിയില്ലെങ്കിൽ ഇ പി ജയരാജൻ പറയട്ടെ. ഇത്രയും വലിയ അഴിമതിയും കള്ള ഇവർക്ക് ഈ അമേരിക്കൻ മുതലാളിത്ത കമ്പനികളോട് ഇത്ര വലിയ സ്നേഹം എന്താണ്? സ്പ്ലിങ്കർ, ഞാനിത് പറഞ്ഞപ്പോ എന്നെ എന്തെല്ലാം ആക്ഷേപിച്ചു. അവസാനം സ്പ്ലിങ്കർ പറഞ്ഞല്ലേ ശരിയായില്ലേ? കോടതി പറഞ്ഞ ശരിയായില്ലേ? മാധവൻ നമ്പ്യാർ കമ്മീഷനെ വെച്ചു, 2 അംഗ കമ്മീഷൻ.
ആ കമ്മീഷൻ പ്രതിപക്ഷം പറഞ്ഞത് മുഴുവൻ ശരിയായില്ല. റിപ്പോർട്ട് കൊടുത്തില്ലേ? ഇപ്പൊ അതിന്റെ പുറത്ത് വേറെ റിപ്പോർട്ട് വെച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ നടപടികളെ വെള്ളം പൂശാൻ വേണ്ടി വേറൊരു കമ്മിറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അനിവാര്യമാണ്. മന്ത്രിക്കും ഇ പി ജയരാജനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഫിഷറീസ് മന്ത്രിയും ഇ പി ജയരാജനും കൂടി ആലോചിച്ച് നടത്തിയ ഒരു വൻ ഗൂഢാലോചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാകൂ, സമഗ്രമായ അന്വേഷണം നടത്തിയേ മതിയാകൂ.